ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു സബ്വൂഫറിന് വേണ്ടിയുള്ള ട്രാൻസിസ്റ്റർ ബോർഡാണ്. 52001943 കോമ്പിനേഷനിലുള്ള 4 ട്രാൻസിസ്റ്ററുകളുള്ള ഈ ബോർഡ് ഡ്യുവൽ വോയിസ് കോയിലുള്ള സബ്വൂഫറിന് വേണ്ടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. 4 ട്രാൻസിസ്റ്റർ പെയറുള്ള ഈ സബ്വൂഫർ ബോർഡിൽ 8 ohms സബ്വൂഫർ കൊടുക്കുന്നതാണ് നല്ലത്. അതുകൊണ്ടാണ് ഡ്യുവൽ വോയിസ് കോയിൽ. ഒരു കോയിൽ 4 ohm ആണ്. അങ്ങനെ 2 കോയിൽ 8 ohm സീരീസ് ആയി കണക്ട് ചെയ്യുമ്പോൾ ലഭിക്കും. 27027 ട്രാൻസ്ഫോമറാണ് ഇതിന് ഇൻപുട്ടായി കൊടുക്കേണ്ടത്. DC റെക്ടിഫൈ ചെയ്ത ശേഷം 38038 നമുക്ക് ലഭിക്കും. അത് ഇൻപുട്ടായി കൊടുത്തു കഴിഞ്ഞാൽ ആണ് നമുക്ക് ഈ 200 വാട്ട്സ് ഔട്ട്പുട്ട് ലഭിക്കുന്നത്.